Dear children, we know Mendel laid foundations of modern genetics. That's why he is known as father of genetics. But Mendel became father of genetics 16 years after he died. എന്തായിരിക്കും കാരണം? അത്രയും വർഷങ്ങൾക്ക് ശേഷം നമുക്കറിയാം, ഒരു 56 തൊട്ട് ഒരു 7 വർഷത്തോളം അല്ലേ, ഒരു 7 ഇയേഴ്സിന്റെ ഒരു ഭയങ്കര ഒരു വർക്കിന്റെ റിസൾട്ടാണ് അദ്ദേഹം 1884 മരിച്ചത്. എന്നിട്ടും ഒരു 16 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ വർക്കുകൾക്ക് ഒരു അംഗീകാരം കിട്ടിയത്. ഇത്രയും ഹ്യൂജ് ഡാറ്റ കളക്ഷൻസ് നടത്തി, മാത്തമാറ്റിക്കൽ അനാലിസിസ് നടത്തി, എത്രമാത്രം അതിൻ്റെ ഒരു പെയിൻ ടേക്കിംഗ് എടുത്തിട്ടുണ്ട് അല്ലേ. എന്നിട്ടും അദ്ദേഹത്തിന് അംഗീകാരം കിട്ടിയത് ഒരു ആഫ്റ്റർ 16 ഇയേഴ്സ് ആഫ്റ്റർ ഹി ഡൈഡ് ആണ്. ഇത് സൂചിപ്പിക്കുന്നത് ഒന്ന്, ഒരു സയൻസ് ഈസ് ദ സെർച്ച് ക്വസ്റ്റ് ഓഫ് ട്രൂത്ത് എന്നാണ് നമ്മൾ പറയുക. അപ്പം ആ ഒരു അന്വേഷണം നോട്ട് ദ വർക്ക് ഓഫ് എ സിംഗിൾ സയന്റിസ്റ്റ് ബട്ട് റാദർ ദ കൊളാബറേറ്റ് റിസൾട്ട് ഓഫ് മൾട്ടിപ്പിൾ റിസർച്ചേഴ്സ് എന്ന് നമ്മൾ പറയില്ലേ. കുറേ പേരുടെ പ്രയത്നമാണ്, അല്ലാണ്ട് ഒരാൾ പെട്ടെന്ന് ഒരു കാര്യം ഉണ്ടാക്കുന്നതല്ല എന്ന് പറയുന്ന പോലെ. കാരണം മെന്റലിന്റെ തൊട്ട് മുൻപ്, മെന്റൽ ആ പ്രവർത്തനം നടത്തുന്ന തൊട്ട് മുമ്പ് ഡാർവിൻ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഡാർവിൻ ഒരു പാൻജെനിസിസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മറ്റ് ശരീരത്തിന്റെ സൊമാറ്റിക് സെൽസിൽ നിന്നൊക്കെ എന്തൊക്കെയോ ഘടകങ്ങൾ, ജെമ്യൂൺസ് എന്ന പേരിൽ ഘടകങ്ങൾ enter into the sex cell, and from the sex cell it is enter into the next transmitted to the next generations എന്ന് ഡാർവിൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറേം കൂടി വ്യക്തത വരുത്തിയത് മെന്റലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ തിയറി തന്നെ അദ്ദേഹത്തിന്റെ കാലത്തെ ദെൻ സയന്റിസ്റ്റ് അല്ലെ, കണ്ടംപററീസ്, അവർക്ക് അത്ര വലിയ സ്വീകാര്യമായിരുന്നില്ല. അപ്പോ ദാറ്റ് ഈസ് വൈ മെന്റൽസ് വർക്ക് വെന്റ് അൺനോട്ടീസ്ഡ്. എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്, വൈ മെന്റൽസ് വർക്ക് വെന്റ് അൺനോട്ടീസ്ഡ്. ഒരു 1865 പബ്ലിഷ് ചെയ്ത ഈ റിസൾട്ട് 1900 വരെ അൺനോട്ടീസ്ഡ് ആയിട്ട് കിടക്കുക എന്നുള്ളത് എന്തുകൊണ്ടാണ്? വൈ മെന്റൽസ് വർക്ക് വെന്റ് അൺനോട്ടീസ്ഡ്? അതിന് കുറച്ച് കാരണങ്ങൾ. ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇൻ ദോസ് ഡേയ്സ്. നമുക്കറിയാം ഇന്നത്തെ പോലെ മീഡിയ അത്ര സുഖമല്ല, എളുപ്പമല്ല, നോട്ട് ഈസി. Then the other one, Mendel consider factors are the features which are transmitted to next generation, and they are considered as a distinct unit, discrete unit. That is why no blending is resulted in the progenies. പക്ഷെ ബ്ലെൻഡിങ് ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ കോണ്ടംപററീസ് പറഞ്ഞിരുന്നത്, അദ്ദേഹം സയന്റിസ്റ്റുകൾ പറഞ്ഞിരുന്നത്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞത് ഫാക്ടേഴ്സ് ആക്ട് ആസ് ഡിസ്റ്റിങ്ക്റ്റ് യൂണിറ്റ്സ് എന്നാണ്. പിന്നെ മാത്രമല്ല, അദ്ദേഹം മാത്തമാറ്റിക്സ് ഉപയോഗിച്ചിട്ടാണ് ബയോളജിക്കൽ ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അതും അവർക്ക് അത്ര സ്വീകാര്യമായില്ല. പിന്നെ വേറൊന്ന്, he failed to provide a proof for the existence of unit factors. യൂണിറ്റ് ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും അത് എവിടെ കാണുന്നത്, cannot give a physical proof. കാരണം മൈക്രോസ്കോപ്പ് ഒന്നും അന്ന് ക്രോമസോമിനെ വരെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ യൂണിറ്റ് ഫാക്ടേഴ്സിനെ എങ്ങനെ കണ്ടെത്താനാണ്? അദ്ദേഹത്തിന് ആ പ്രൂഫ് കൊടുക്കാൻ സാധിച്ചില്ല. ഓൺലി അസംഷൻ അങ്ങനെ കൊടുക്കാനേ സാധിച്ചുള്ളൂ. ആൻഡ് ഹി ഫെയിൽ ടു എക്സ്പ്ലെയിൻ കണ്ടിന്യൂസ് വേരിയേഷൻ. നമുക്കറിയാം, അപ്പോൾ നമ്മുടെ സ്കിൻ കളർ എന്ന് പറയുന്നത് കൃത്യമായ ഒരു ഡിസ്റ്റിങ്ക്റ്റ് അല്ലെ, ലൈറ്റ് ഡാർക്ക് കോംപ്ലക്ഷൻ, അങ്ങനെ കൃത്യതയായിട്ട് നമുക്ക് വേർതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഡിഫറൻസസിനെ കണ്ടിന്യൂസ് വേരിയേഷൻ എന്ന് പറയും. എന്തുകൊണ്ടാണ് ആ കണ്ടിന്യൂസ് വേരിയേഷൻ എക്സിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ എക്സ്പ്ലനേഷൻ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തരം ഫീച്ചേഴ്സ് കൊണ്ടാണ് മെന്റൽസ് വർക്ക് വെന്റ് അൺനോട്ടീസ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് മെന്റൽ വളരെ കാര്യങ്ങളാണ് ചെയ്തത്. കുറെ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് എടുത്തു കണ്ടെത്തി ഇൻ ദ പീ പ്ലാന്റ്സ്. ആൻഡ് ഇപ്പോഴും ദേ കൺസിഡർ ആസ് ദ ബേസിക്സ് ഓഫ് മോഡേൺ ജെനറ്റിക്സ്. അങ്ങനെ അദ്ദേഹം കണ്ടെത്തിയ ഒരു പേപ്പർ, നമുക്കറിയാം ഏതൊരു സയന്റിസ്റ്റും
വേഗം ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യും. അപ്പൊ അദ്ദേഹവും ചെയ്ത ഒരു പേപ്പർ എക്സ്പെരിമെന്റ്സ് ഓൺ പ്ലാന്റ് ഹൈബ്രിഡൈസേഷൻ എന്ന ഹെഡിങ്ങിലായിരുന്നു ആ പേപ്പർ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ പേപ്പേഴ്സും അദ്ദേഹത്തിന്റെ ഡോക്യുമെന്റ്സും ഒക്കെ ഇല്ലാതെയാവാണ് ചെയ്തത് വിത്ത് ഹിസ് ഡെത്ത്. ആൻഡ് പിന്നീട് ഈ 1900-ലാണ് അദ്ദേഹത്തിന്റെ വർക്ക്സ് എന്ത് ചെയ്തത്, റീഡിസ്കവർ ചെയ്തത്. അദ്ദേഹത്തിന്റെ വർക്ക് റീഡിസ്കവർഡ്. ആ ഒരു സയന്റിസ്റ്റുകൾ അവരുടെ വർക്കുകൾ തൊട്ട് സൈറ്റോജെനറ്റിക്സ് എന്ന ഒരു പുതിയ ശാസ്ത്രശാഖ തന്നെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആരൊക്കെയാണ് 3 സയന്റിസ്റ്റുകൾ? 3 scientists who rediscovered Mendelian laws of inheritance. They are Carl Correns, Hugo de Vries and Erich von Schermack. നോക്കൂ, 3 പേര് 3 ഡിഫറെന്റ് കൺട്രീസിലുള്ള ആൾക്കാരാണ്. 3 പേരും വ്യത്യസ്ത പ്ലാന്റ് ഹൈബ്രിഡുകളിലായിരുന്നു സ്റ്റഡീസ്. എന്നിട്ട് അവരുടെ സ്റ്റഡി പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപ് അതുവരെ നിലവിലുള്ള എന്തെങ്കിലും ഡാറ്റാസുമായി കോറിലേറ്റ് ചെയ്യുമല്ലോ. അങ്ങനെ ചെയ്തപ്പോൾ ഓരോരുത്തരും ഇൻഡിപെൻഡന്റ്ലി കണ്ടുപിടിച്ചതാണ് മെൻഡീലിയൻ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് വാസ് കറക്റ്റ് എന്ന്. അങ്ങനെയാണ് മെൻഡീലിയൻ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് റീഡിസ്കവർ ചെയ്തു എന്ന് പറയുന്നത്. അപ്പൊ 3 പേരും ഇൻഡിപെൻഡന്റ് ആയിട്ട്, അവർക്ക് തമ്മിൽ അറിയായിരുന്നും ഇല്ല, അങ്ങനെ ഉള്ള 3 സയന്റിസ്റ്റുകൾ റീഡിസ്കവർ ചെയ്തതാണ് മെൻഡീലിയൻ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് അറൌണ്ട് ദ 1900. പക്ഷെ ഈ ഒരു കണ്ടുപിടുത്തത്തിന് മുൻപ് ഇൻ 1882-ൽ പാരലൽ ആയിട്ട്, അതിന് മുൻപ് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു സയന്റിസ്റ്റിന്റെ മാത്രം കണ്ടുപിടുത്തമല്ല ഒരു സയന്റിഫിക് ഡിസ്കവറി എന്ന് പറയുന്നത്. അതിന് തൊട്ട് മുൻപായി ഒരു ഹിസ്റ്ററി തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ അതിലുള്ള ഒന്നാണ് വാൾട്ടർ ഫ്ലെമിംഗ് എന്ന സയന്റിസ്റ്റ് അനിലിൻ ഡൈ ഉപയോഗിച്ച് ക്രോമസോമിനെ ന്യൂക്ലിയസിന്റെ അകത്ത് കണ്ടെത്തി എന്നുള്ളത്. ക്രോമസോമിനെ ന്യൂക്ലിയസിന്റെ അകത്ത് കണ്ടെത്തി എന്നുള്ളത് നമുക്കറിയാം. ഈ സയന്റിസ്റ്റ് വാൾട്ടർ ഫ്ലെമിംഗ് when observing through the microscope, അപ്പോഴേക്കും മൈക്രോസ്കോപ്പിന്റെ കോംപ്ലിക്കേറ്റഡ് മൈക്രോസ്കോപ്സ്, മോഡിഫൈഡ് മൈക്രോസ്കോപ്സ് അപ്പോഴേക്കും നിലവിൽ വന്നിട്ടേ ഉള്ളൂ. മാത്രമല്ല ഇതിനെ ഡിസ്റ്റിങ്ക്റ്റ് ചെയ്യാനുള്ള ഡൈകൾ ഉപയോഗിക്കാനും തുടങ്ങി. ഓക്കെ, നിങ്ങൾ ചീക്ക് എപ്പിത്തീലിയം ചെയ്യുമ്പോൾ മെത്തിലീൻ ബ്ലൂ ഉപയോഗിക്കും. അതുപോലെ ഇവിടെ ഇദ്ദേഹം ഉപയോഗിച്ചത് അനിലൈൻ ഡൈ ആണ്. അത് വെച്ചിട്ട് മൈക്രോസ്കോപ്പിൽ കൂടെ കാണുന്ന ഇദ്ദേഹം കണ്ട ഒരു പടം ഇന്ന് നമുക്കറിയാം. അത് നമ്മൾക്ക് ഫോട്ടോ എടുത്ത് നമുക്ക് എല്ലാവർക്കും കാണിക്കാം, ഞാൻ കണ്ടത് ഇന്നതാണ് എന്ന് എല്ലാവരെയും കൂടെ പറയാം. പക്ഷേ അദ്ദേഹത്തിന്റെ കാലത്ത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട പടം ഒരു പേപ്പറിൽ വരച്ചിട്ട് അത് പബ്ലിഷ് ചെയ്യാനേ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹം പബ്ലിഷ് ചെയ്തതാണ്, വരച്ച് പബ്ലിഷ് ചെയ്തതാണ് ഈ ഫിഗർ. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി ന്യൂക്ലിയസിന്റെ അകത്ത് എന്തോ ഒരു മെറ്റീരിയൽ ഉണ്ടെന്നും അതൊരു പ്രത്യേക രീതിയിൽ ബിഹേവിയർ ചെയ്യുന്നുണ്ട് ഡ്യൂറിങ് സെൽ ഡിവിഷനിൽ എന്നും അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ പബ്ലിഷ് ചെയ്തതാണ്. അപ്പൊ ഡിസ്കവറി ഓഫ് മൈക്രോസ്കോപ്പ് ആൻഡ് ഡിസ്കവറി ഓഫ് ക്രോമസോംസ് ആൻഡ് ദെയർ ബിഹേവിയർ ഡ്യൂറിങ് സെൽ ഡിവിഷൻ ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷൻ ആണ് റിഗാർഡിംഗ് ദ ബ്രാഞ്ച് സൈറ്റോജെനറ്റിക്സ് അലോങ് വിത്ത് ദ റീഡിസ്കവറി ഓഫ് മെൻഡീലിയൻ കോൺസെപ്റ്റ്സ്. അങ്ങനെ ഈ ഒരു കോൺസെപ്റ്റുകളെല്ലാം വന്നപ്പോഴേക്കും തിയോഡർ ബോവറി ആൻഡ് വാൾട്ടർ സട്ടൺ, ഓക്കെ, ഇവർ 2 പേരും വ്യത്യസ്ത രാജ്യങ്ങളിലിരുന്ന് വ്യത്യസ്ത ജീവികളിലാണ് ഇവരുടെ സ്റ്റഡീസ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇവര് കണ്ടെത്തിയ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? 2 പേരും മിയോസിസ് ആണ് പഠിച്ചത്. സെല്ലുലാർ ഡിവിഷൻ ഡ്യൂറിങ് മിയോസിസ് ആണ് പഠിച്ചത്. അത് ആ പഠനത്തിൽ നിന്ന് ഇവരുടെ എന്താണ് ഒരേ കണ്ടെത്തലാണ് അവർ നടത്തിയത്. എന്തെന്നാണ്? ഡ്യൂറിങ് മിയോസിസ് ദാറ്റ് ക്രോമസോമുകളെ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ആ ക്രോമസോംസ് ആർ സെഗ്രിഗേറ്റഡ്, അതായത് സെപ്പറേറ്റ് ചെയ്യും. മാത്രമല്ല ദേ ആർ ഇൻഡിപെൻഡന്റ്ലി അസോർട്ടഡ് എന്ന് വെച്ചാൽ ഒന്നിന്റെ സെപ്പറേഷൻ വേറൊന്നിന്റെ സെപ്പറേഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അതാണ് ഇൻഡിപെൻഡന്റ്ലി അസോർട്ടഡ് ഡ്യൂറിങ് മിയോസിസ് എന്നവർ കണ്ടെത്തിയത്. ഒപ്പം സട്ടൺ ആണ് കുറച്ചുകൂടി ആ ജീൻസ്
സെപ്പറേഷൻ, അതായത് മെൻഡീലിയൻ കോൺസെപ്റ്റ് ക്രോമസോമിന്റെ ബിഹേവിയറുമായി വളരെ യോജിപ്പുണ്ട് എന്ന് കണ്ടെത്തും. അങ്ങനെ വാൾട്ടർ സട്ടനാണ് ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ് എന്നൊരു പേര് നിർദ്ദേശിക്കുകയും ചെയ്തത്. ഇവരുടെ രണ്ടുപേരുടെയും സ്റ്റഡീസ് ഈ ഒരു ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. ഓക്കെ, അങ്ങനെ ഇന്ന് നമുക്കറിയാം ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് വെച്ചാൽ there is a parallelism, that means a similarity in behavior of genes and chromosome. There is a similarity in the behavior of genes and chromosome. That is called chromosomal theory of inheritance. അതിനെ ഒരു ടേബിളിലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഒരു ടേബിളിലായിട്ട് അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ that is they both are occurring pairs. രണ്ട് കോളത്തിലും നമുക്ക് കാണാം, രണ്ട് കോളം ഹെഡിങ് തന്നിട്ടുണ്ട് അവർ AB. എന്നിട്ട് അവസാനം ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇതിലേതാണ് ജീനിനെ റെപ്രസെന്റ് ചെയ്യുന്ന കോളം, ഏതാണ് ക്രോമസോമിനെ റെപ്രസെന്റ് ചെയ്യുന്ന കോളം എന്ന്. നമുക്ക് ആദ്യത്തെ രണ്ട് കമ്പാരിസണും ഒരേപോലെ തന്നെ നമുക്ക് കാണാം. That the genes occur in pairs, chromosomes occur in pairs. And during gamete formation, എന്തുണ്ടാവുക, പെയറായിട്ട് കാണുന്ന ജീൻസ് സെഗ്രിഗേറ്റ്, സെപ്പറേറ്റ്, ആൻഡ് വൺ ഓഫ് ഈച്ച് പെയർ ട്രാൻസ്മിറ്റ് ടു ഗ്യാമേറ്റ്. ഓരോ ഗ്യാമേറ്റിലേക്കും ഓരോ ജീനുകൾ സെപ്പറേറ്റ് ചെയ്യും. അതുപോലെ ക്രോമസോം ആണെങ്കിലും ഡ്യൂറിങ് ഗ്യാമേറ്റ് ഫോർമേഷൻ ഓൺലി വൺ ഓഫ് ഈച്ച് പെയർ, ഒരു ഹോമലോഗസ് ക്രോമസോം പെയർ ഉണ്ടാവും, അതിലെ ഒരു വൺ ഓഫ് ഈച്ച് പെയർ, ഒരു ഹോമലോഗസ് പെയറിലെ ഒരെണ്ണം ട്രാൻസ്മിറ്റ് ടു ഈച്ച് ഗ്യാമേറ്റ്. അപ്പോൾ സെഗ്രിഗേറ്റ് എന്ന് പറയുന്നത് ഒരു പെയറിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ ലോ ഓഫ് സെഗ്രിഗേഷൻ മെൻഡൽ കണ്ടെത്തിയത് ഏത് ക്രോസില്, മോണോ ഹൈബ്രിഡ് ക്രോസിൽ. എന്നാൽ ഡൈഹൈബ്രിഡ് ക്രോസിലാണ് അദ്ദേഹം ഇൻഡിപെൻഡന്റ് പെയേഴ്സ് സെഗ്രിഗേറ്റ് ഇൻഡിപെൻഡന്റ്ലി ഓഫ് ഈച്ച് അതർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അദ്ദേഹം രണ്ട് പെയേഴ്സ് ഓഫ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ജീനുകളെ പറയാണ്. അപ്പോൾ ഒരു പെയർ ഫാക്ടർ റൗണ്ട് ഷേപ്പിനെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ വേറൊരു പെയർ ഫാക്ടർ കളറിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ കളറിനെ സൂചിപ്പിക്കുന്ന ജീൻ പെയേഴ്സ് ഇൻഡിപെൻഡന്റ്ലി സെപ്പറേറ്റ് ഫ്രം അതർ പെയർ. ഏത് പെയർ? ദാറ്റ് റൗണ്ട് കളർ ഷേപ്പിനെ സൂചിപ്പിക്കുന്ന പെയർ. അപ്പോൾ ആ പെയേഴ്സ് ഇൻഡിപെൻഡന്റ്ലി സെപ്പറേറ്റ് ചെയ്യും എന്ന് പറയാൻ കാരണം അവിടെ ഒന്നിലധികം പെയേഴ്സ് ഓഫ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഒന്നിലധികം പെയേഴ്സ് ഓഫ് ഫാക്ടേഴ്സ് വരുമ്പോഴാണ്. എന്നാൽ ഇവിടെ ഈ രണ്ടെണ്ണത്തിൽ ഇവിടെ നോക്കൂ, ഇത് ഇൻഡിപെൻഡന്റ് പെയേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ വൺ പെയർ സെഗ്രിഗേറ്റ് ഫ്രം അനദർ പെയർ. അപ്പൊ ഈ വൺ പെയർ ഇതിനെ സൂചിപ്പിക്കുന്ന വൺ ഹോമലോഗസ് പെയർ സെഗ്രിഗേറ്റ് ഫ്രം അതർ ഹോമലോഗസ് പെയർ. നമുക്ക് 23 ജോഡി ക്രോമസോം ഉണ്ട്. അപ്പൊ അതിലെ ഒരു പെയർ ക്രോമസോം മറ്റുള്ള ഏതൊരു പെയർ ക്രോമസോമിനെയും നിന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്യും. അതായത് ഒരു പെയർ, ഒന്നാമത്തെ പെയർ നോട്ട് ഇൻഫ്ലുവൻസ് ദ സെഗ്രിഗേഷൻ ഓഫ് സെക്കൻഡ് പെയർ ഓർ തേർഡ് പെയർ എക്സെട്ര. വൺ പെയർ സെഗ്രിഗേറ്റ് ഇൻഡിപെൻഡന്റ്ലി ഓഫ് അനദർ പെയർ. ഓക്കെ, അപ്പോൾ ഈ ഒരൊറ്റ സെന്റൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം, കമ്പാരിസണിൽ നിന്ന് മനസ്സിലാവാം, ദിസ് കോളം ഇൻഡിക്കേറ്റ് ക്രോമസോം ആൻഡ് ദിസ് കോളം ഇൻഡിക്കേറ്റ് ജീൻസ്. കാരണം ഇവിടെ നമ്മൾ പറയുന്നത് വൺ പെയർ എന്ന് പറയുന്നത് ഹോമലോഗസ് പെയറിനെ ആണ്. അപ്പോൾ ക്രോമസോംസ് അങ്ങനെ കുറെ ഹോമലോഗസ് പെയേഴ്സ് ആയിട്ടാണ് കാണുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു കോൺസെപ്റ്റിനെ മാത്രം എടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ സെഗ്രിഗേഷനും ഇൻഡിപെൻഡന്റ്ലി അസോർട്ട്മെന്റും തമ്മിലുള്ള വ്യത്യാസം കിട്ടിയല്ലോ. സെഗ്രിഗേഷൻ എന്ന് വെച്ചാൽ ഒരു പെയറിൽ തന്നെ ഓരോന്നും സെപ്പറേറ്റ് ആവുക. ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ വൺ പെയർ ഇൻഡിപെൻഡന്റ്ലി സെപ്പറേറ്റ് ഫ്രം അതർ പെയർ. അപ്പോൾ ഇവിടെ പക്ഷെ ഇൻഡിപെൻഡന്റ് പെയേഴ്സ് എന്ന് സൂചിപ്പിക്കാൻ കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഒരു 50ഓളം വർഷത്തെ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്ര കൃത്യമായ ഒരു കമ്പാരിസൺ നമുക്ക് ഇവിടെ കൊടുക്കാൻ സാധിച്ചത്. അങ്ങനെ കൊടുക്കുമ്പോൾ പിന്നീട് വന്ന സ്റ്റഡീസ്, അതായത് ഈ സട്ടൺ ആൻഡ് ബോവറിക്ക് ശേഷം പിന്നീട് വന്നത്
ഇത് തെളിയിച്ചത്, ഈ ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ് പ്രൂവ് ചെയ്ത സയന്റിസ്റ്റിനെ കൂടി നമ്മളിവിടെ ഓർക്കണം, TH മോർഗൻ. അദ്ദേഹത്തിന്റെ സ്റ്റഡീസും അദ്ദേഹത്തിന്റെ ഫെലോ സയന്റിസ്റ്റുകളുടെ സ്റ്റഡീസും സൂചിപ്പിച്ചിട്ടുള്ള ഒരു സമ്മപ്പാണ് നമ്മളിപ്പോ ഇവിടെ ഈ 2 കോളായിട്ട് കൊടുത്തേക്കണേ. അപ്പൊ ഇവിടെ എന്ത് പറയുന്നു, ഇൻഡിപെൻഡന്റ് പെയേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടി പറയാം, ജീൻസ്, ഡിഫറെന്റ് ജീൻസ് ആർ പ്രസന്റ് ഇൻ സെയിം ക്രോമസോം. ഒരേ ക്രോമസോമിൽ തന്നെ ഡിഫറെന്റ് പെയേഴ്സ് കാണും. അപ്പോൾ ഒരു പെയർ ഇൻഡിപെൻഡന്റ്ലി സെപ്പറേറ്റ് ഫ്രം അതർ പെയർ. ഒരേ ക്രോമസോമിൽ കാണുന്ന വ്യത്യസ്ത ജീൻ പെയേഴ്സ്, ആ ഒരു ജീൻ പെയർ നോട്ട് ഇൻഫ്ലുവൻസ് ദ സെപ്പറേഷൻ ഓഫ് അതർ ജീൻ പെയർ. അവരും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ക്രോസിംഗ് ഓവർ നടന്ന് റീകോമ്പിനന്റ് നടന്ന് പുതിയ വെറൈറ്റി ഗ്യാമേറ്റുകൾ ഉണ്ടാകുന്നത്. അത് പിന്നീടേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ നിൽക്കുന്ന കണ്ടീഷനെ തന്നെ ഒന്നുകൂടി മനസ്സിലാക്കാൻ ആണ് ഈ 2-3 സ്ലൈഡ്സ്. ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസിൽ ആദ്യം പറഞ്ഞു സെഗ്രിഗേഷൻ. നമുക്ക് ഈ ക്രോമസോമിനെ നമ്മൾ നോക്കിയാൽ നമ്മൾ പറഞ്ഞു ക്രോമസോംസ് ആർ ഹോമോലോഗസ് പെയേഴ്സ്, ഹോമോലോഗസ് ക്രോമസോംസ് പ്രസന്റ്. അതായത് ഇതൊരു ക്രോമസോം, നമുക്ക് 23 ജോഡി ക്രോമസോമിലെ നമ്മളുടെ 1ാമത്തെ ക്രോമസോം ആണ് ഇത് എന്ന് വിചാരിക്കും. ഓക്കെ, 1ാമത്തെ ക്രോമസോമാണ് ഇത് എന്ന് വിചാരിക്കും. അപ്പൊ ഇതിൽ 1ാമത്തെ ക്രോമസോമില് ഓരോന്നിലും 2 ക്രോമാറ്റിഡ് ഉണ്ട്. ഇതിന്റെ ഇടയിൽ 2 ക്രോമാറ്റിഡിനെ യോജിപ്പിക്കുന്ന സെൻട്രോമിയർ ഉണ്ട്. ഇത് ആണിലായാലും പെണ്ണിലായാലും അങ്ങനെ തന്നെയാണ്. ഇതൊരാളിൽ ഇത് വേറൊരാളിൽ, അത്രയേ ഉള്ളൂ. ഹോമോലോഗസ് ക്രോമസോം പെയർ 1ാമത്തെ ക്രോമസോം, ഇത് വേറൊരാളിലെ 1ാമത്തെ ക്രോമസോമിന്റെ ഹോമോലോഗസ് ക്രോമസോം പെയർ. അപ്പൊ ഇതില് ഇത് ഒരു സിംഗിൾ പേഴ്സന്റെ ഹോമോലോഗസ് 1ാമത്തെ ഹോമോലോഗസ് ക്രോമസോം പെയർ. ഇതില് ഈ ഒരു പെർട്ടിക്കുലർ സൈറ്റില് ഒരു ജീൻ ഉണ്ടെങ്കിൽ ഈ ഹോമോലോഗസ് പെയറിലെ ഈ ക്രോമസോമിലും അതേ സൈറ്റിൽ തന്നെയായിരിക്കും ആ ജീൻ. എന്ന് വെച്ചാൽ 2 alleles of a gene pair located on same site. 2 alleles of gene pair located on same site on homologous chromosomes. ഹോമോലോഗസ് ക്രോമസോമിൽ ഒരേ സൈറ്റിലാണ് ആ ജീൻ പെയറുകൾ കാണുക. ഇനി മിയോസിസ് 1ന്റെ ആനാഫേസ് സ്റ്റേജിൽ എല്ലാ ക്രോമസോമുകളും ഒരു മെറ്റാഫേസ് പ്ലേറ്റിൽ വന്ന് അലൈൻ ചെയ്യും. അതിങ്ങനെ നിരനിരയായിട്ടിരിക്കും. ഇത് 1ാമത്തെ ക്രോമസോം, ഹോമോലോഗസ് ക്രോമസോം. ഇത് 2ാമത്തെ ഹോമോലോഗസ് ക്രോമസോം. അത് വന്ന് അലൈൻ ചെയ്യും. എന്നിട്ട് നമുക്കറിയാം മൈറ്റോട്ടിക് സ്പിൻഡിൽ ഈ സെക്ഷനെ ഒരു പോളിലേക്കും ഈ സെക്ഷനെ ഒരു പോളിലേക്കും വലിക്കും. അപ്പൊ ഈ ഫിഗർ കാണിക്കുന്നത് സെപ്പറേഷൻ മാത്രമാണ്, സെഗ്രിഗേറ്റ്. ഈ ഹോമോലോഗസ് ക്രോമസോമൽ പെയറിൽ ലോങ് വൺ, ഷോർട്ട് വൺ, നമുക്ക് അങ്ങനെ പറയാം. ലോങ് പെയർ, പിന്നെ വേറൊന്ന് ഷോർട്ട് പെയർ. ഈ ലോങ് പെയർ ഹോമോലോഗസ് ക്രോമസോമിലെ ഈ 2 ക്രോമസോമുകളും സെപ്പറേറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ അത് 2 സെല്ലിലേക്ക് സെപ്പറേറ്റ് ചെയ്തു പോയി. അതുപോലെ ഷോർട്ട് ക്രോമസോമുകൾ പെയർ, ഹോമോലോഗസ് പെയർ നോക്കിയാൽ ദേ ആർ സെപ്പറേറ്റഡ് ഇൻറ്റു ഈച്ച് പോൾ, 2 പോളിലേക്ക് പോയി. അപ്പോ ഒരു ഹോമോലോഗസ് പെയറിലെ ക്രോമസോംസ് സെപ്പറേറ്റഡ് ഇൻറ്റു ഈച്ച് ഗ്യാമേറ്റ്, separated into each gamete. They are separated each other. Homologous chromosomes separated each other. അതിനെയാണ് സെഗ്രിഗേഷൻ എന്ന് പറയാം. അപ്പൊ ക്രോമസോമിന്റെ മീതെ ജീൻ ഉള്ളത് കൊണ്ട് ജീൻസ് ഓൾസോ സെഗ്രിഗേറ്റ് ഈച്ച് അതർ. ഇപ്പൊ മെന്റൽ നേരത്തെ പറഞ്ഞു വെച്ചത് ഇപ്പൊ സട്ടൺ ആൻഡ് ബോവറി അത് പ്രൂവ് ചെയ്തു, ശരിയാണ്, അങ്ങനെ തന്നെയാണ് നടന്നത് എന്ന്. ഇനി ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് എന്ന് പറയുമ്പോ എന്താ, 2 കോമ്പിനേഷൻസ് പോസിബിൾ ആണ് എന്നാണ്. സെപ്പറേറ്റ് ചെയ്യുന്നു, അതോടൊപ്പം ദിസ് ഹോമോലോഗസ് പെയർ ഇൻഡിപെൻഡന്റ്ലി സെപ്പറേറ്റ് ഫ്രം ദിസ് ഹോമോലോഗസ് പെയർ. ഈ ലോങ് വണ്ണിന് ഈ ഗ്രീനിനോടോ അല്ലെങ്കിൽ റെഡിനോടോ, അല്ല ഗ്രീനിനോട് മാത്രമേ ചേർന്ന് വരുള്ളൂ, അങ്ങനെയില്ല. ദിസ് ലോങ് വൺ മേ സെപ്പറേറ്റ് വിത്ത് ദിസ് ഷോർട്ട് ക്രോമസോം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും അത് സെപ്പറേറ്റ് ചെയ്യാം. ദിസ് പോസിബിലിറ്റി ആസ് വെൽ ആസ് ദിസ് പോസിബിലിറ്റി.
Chromosomes are one pair of chromosome is independently assorted with the other pair of chromosome. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ മെന്റൽ പറഞ്ഞു ജീൻസ് ഓൾസോ ഇൻഡിപെൻഡന്റ്ലി അസോർട്ടഡ്. അതാണ് ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസിൽ പറയുന്നത്. സെഗ്രിഗേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ ഇൻഡിപെൻഡന്റ്ലി അസോർട്ട് ചെയ്യുകയും ചെയ്യാം. ഒരു ക്രോമസോമിന്റെ സെപ്പറേഷൻ നോട്ട് ഇൻഫ്ലുവൻസ് ദ സെപ്പറേഷൻ ഓഫ് അതർ പെയർ ഓഫ് ക്രോമസോം. ഇത് രണ്ടും ഇപ്പൊ നമ്മൾ രണ്ട് സ്ലൈഡിലായി കാണിച്ചത് ഒരേ സ്ലൈഡിൽ കാണിക്കുന്നു എന്ന് മാത്രം. ഈ സെക്ഷനിൽ കാണിക്കുന്നത് സെഗ്രിഗേറ്റ് ചെയ്യാം എന്നാണ്. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ റെഡ് കളറിൽ കാണിച്ച ക്രോമസോം, അതായത് ഒരു ലോങ് വണ്ണും ഒരു ഷോർട്ട് വണ്ണും. റെഡ് കളറിൽ കാണിച്ച ലോങ് ക്രോമസോമിന്റെ കൂടെ റെഡ് കളറിൽ കാണിച്ച ഷോർട്ട് ക്രോമസോം സെപ്പറേറ്റ് ചെയ്തു. അതായത് the homologous chromosomes are separated. ഈ റെഡും ബ്ലൂവും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തു. ഓക്കെ, റെഡും ബ്ലൂവും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തു. ലോങ് വണ്ണിലും റെഡും ബ്ലൂവും ഉണ്ട്. റെഡ് ആൻഡ് ബ്ലൂ ആർ homologous chromosome. These are short red and blue homologous chromosomes. During separation, the red chromosome long and as well as the short red chromosomes are separated. Avaru thamil separate cheyidu. That is law of segregation. Enal independent assortment, a long blue can separate with ആരുമായിട്ട് സെപ്പറേറ്റ് ചെയ്യാം, റെഡ് ഷോർട്ടുമായിട്ട് സെപ്പറേറ്റ് ചെയ്യാം. ഇവിടെ ഇവര് ബ്ലൂ തന്നെയല്ലേ സെപ്പറേറ്റ് ചെയ്ത്, ഇവിടെ അങ്ങനെയല്ല. ബ്ലൂവിന് റെഡിന്റെ കൂടെയും സെപ്പറേറ്റ് ചെയ്യാം. ദേ ആർ ഇൻഡിപെൻഡന്റ്ലി അസോർട്ട്. കാരണം ഈ മെറ്റാഫേസ് പ്ലേറ്റിൽ അത് വന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ ഒന്നുകിൽ അതിന് ഇതേപോലെ അറേഞ്ച് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഈ നിലയ്ക്കും അറേഞ്ച് ചെയ്യപ്പെടാം. അങ്ങനെ ചെയ്യപ്പെടുകയാണെങ്കിൽ അത് ഇതേപോലെ സെപ്പറേറ്റ് ആവാം എന്ന് സൂചിപ്പിക്കുന്നുള്ളൂ. ഈ സെക്ഷൻ സൂചിപ്പിക്കുന്നത് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റിനെ കാണിക്കുന്നു. ഇത് വെറുതെ സെഗ്രിഗേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം കാണിക്കുന്നു. ഓക്കെ, നമ്മൾ പഠിച്ചത് ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്നത് കുറേ സയന്റിസ്റ്റുകളുടെ കൂട്ടായ്മ വഴി ഉണ്ടായ ഒരു കണ്ടുപിടുത്താണ് അല്ലെ. അത് ആദ്യം കോയിൻ ചെയ്തത് ദ ടേം പ്രപ്പോസ്ഡ് ബൈ സട്ടൺ ആൻഡ് ദ യുണൈറ്റഡ് സ്റ്റഡി ഓഫ് ബോവറി ആൻഡ് സട്ടൺ. ഓക്കെ, then what the theory states, it is there is a similarity in the behavior of genes and chromosomes. They are parallel. അതാണ് അതിന്റെ സമ്മപ്പ്. നമ്മളപ്പോൾ മുൻപ് പഠിച്ചൊരു കാര്യമുണ്ട്, എന്തെന്ന്, ഒരു ട്രേറ്റ് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ ഒരു സബ്സ്ട്രേറ്റിനെ പ്രൊഡക്റ്റ് ആക്കി മാറ്റിയിട്ടുണ്ടാവും. ആ പ്രൊഡക്റ്റ് വഴിയാണ് ട്രേറ്റിന്റെ എക്സ്പ്രഷൻ ഉണ്ടാവുന്നത്. ഒരു സബ്സ്ട്രേറ്റ് പ്രൊഡക്റ്റ് ആവണമെങ്കിൽ അവിടെ ഒരാളുടെ പങ്കാളിത്തം എൻസൈംസ് ഉണ്ടാവും. എൻസൈംസ് ആർ പ്രോട്ടീൻസ് ആണ്. ഈ പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുന്നത് ആസ് പെർ ദ ഇൻഫോർമേഷൻ ഇൻ ദ ജീൻ. ഇത്രയാണ് നേരത്തെ നമ്മൾ പഠിച്ചതെങ്കിൽ നൗ വി സേ ദ ജീൻസ് ആർ ലൊക്കേറ്റഡ് ഓൺ ക്രോമസോംസ്. ആൻഡ് എങ്ങനെയാണോ ജീൻ പെരുമാറിയത് അതേപോലെ തന്നെ ക്രോമസോംസ് ഓൾസോ ഷോ ദ സെയിം ബിഹേവിയർ. ഓക്കെ, ജീൻസ് ആർ ലൊക്കേറ്റഡ് ഓൺ ക്രോമസോംസ് ആൻഡ് ക്രോമസോംസ് ഷോ ദ സെയിം ബിഹേവിയർ ലൈക്ക് ജീൻസ്. ദാറ്റ് ഈസ് ദ ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ്. Okay, thank you children.